ഇന്ന് നമുക്ക് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഞണ്ട് ക്ലീൻ ചെയ്തത് 4 എണ്ണം, സവാള 3 എണ്ണം നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി ഞാനിവിടെ ഒരു 10 എണ്ണം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു 2.5 ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒരു വലിയ കഷ്ണം, ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം വരും. പച്ചമുളക് 4 എണ്ണം നെടുകെ പിളർന്നത്, തക്കാളി മീഡിയം സൈസിൽ 2 എണ്ണം, കറിവേപ്പില ആവശ്യത്തിന്. ഇനി നമുക്ക് മറ്റ് മസാലകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മുളക് പൊടി 2.5 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, പെരിഞ്ജീരകപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ. പിന്നെ വേണ്ടത് വെള്ളം. ഞാനിവിടെ ഒരു 1/2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ 4-5 ടേബിൾ സ്പൂൺ വേണം. ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആദ്യമായി ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം, ഇഞ്ചി ചേർത്ത് കൊടുക്കാം, പച്ചമുളക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തത്. സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മസാലകൾ ചേർക്കുന്നതിന് മുമ്പായിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറയ്ക്കണം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, ഇളക്കി കൊടുക്കുക. മുളക് പൊടി ചേർത്ത് കൊടുക്കാം, ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മസാലകൾ മൂത്ത നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ഗ്ലാസ് വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഈ തക്കാളി ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുകയാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. കാരണം നമ്മൾ റോസ്റ്റ് ആയതിൻ്റെ വെള്ളം കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കണം. കറി വെക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന അത്ര വെള്ളം റോസ്റ്റിന് ഉപയോഗിക്കത്തില്ല. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളുടെ കമൻസ് അറിയിക്കണം.